അങ്ങനെ യാത്രകൾ തുടരുകയാണ്. പേരാമ്പ്ര പോകുന്ന വഴി വെള്ളിയൂർ ഇറങ്ങി അവിടുന്ന് പുളിയോട്ടുമുക്കിലേക്ക് പോയാൽ പുളിയോട്ടുമുക്കിലുള്ള വയലിലൂടെയുള്ള നടപ്പാതയാണിത്. ഇപ്പോൾ റീൽസിലൂടെ വളരെ പ്രശസ്തമായി കൊണ്ടിരിക്കുന്ന മനോഹരമായ പാടവും ആ പാടത്തുള്ള കാഴ്ചകളും ഈ ഒറ്റയടി പാതയിലൂടെ കാണാം. പക്ഷെ നമ്മളിവിടെ പോകുന്നത് ഈ വയലിൽ പിടിയിൽ വരാൻ ഇവിടുന്ന് ഫേമസ് ആയിട്ടുള്ള പച്ചപ്പരിപ്പട വാങ്ങാനുമാണ്. നല്ല രുചിയാണ് കേട്ടോ പച്ചപ്പരിപ്പടയ്ക്ക്. വളരെ രുചികരമായ പച്ചപ്പരിപ്പട വാങ്ങാൻ ദീർഘനേരം ക്യൂ നിന്നിട്ടാണെങ്കിലും അവസാനം ഒരു കൈക്കുടന്ന നിറയെ പരിപ്പുടകളുമായി ഞാനും ആസാദോടി തിരിച്ചു വരികയാണ്. ഈ പരിപ്പുടകളൊക്കെ കഴിച്ച ശേഷം ഈ പാതയുടെ ഒരരികില് ഒരു ചെറിയ കനാലുണ്ട്. ആ കനാലിൽ ഒരു കുളിയൂടി ആയാൽ പരിപാടി കേമായി. എന്തായാലും ഞങ്ങള് ഈ വേൾഡ് ഫേമസ് പച്ചപ്പരിപ്പുട കഴിക്കട്ടെ. ഇനി ആസാദിന്റെ